നമസ്കാരം. നാരായണ ജപ മാഹാത്മ്യം ഭാഗം 443. നാരായണ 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 ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ രംഗനാഥ ശർമ്മണേ നമ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 38 അധ്യായം അക്രൂരൻ്റെ അമ്പാടി യാത്ര. അത് 6 ശ്ലോകം പറഞ്ഞ് നിർത്തി കഴിഞ്ഞ എപ്പിസോഡില്. കാലമാം നദിയിൽ പെട്ടും ചിലപ്പോൾ കരപറ്റിടാം, നശിച്ചതൻ പാപമെല്ലാം സബലം മമ ജന്മവും, നമിക്കാൻ പോകയാം യോഗിധ്യേയം തത്പദധാരിണ. യോഗികൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ആ സച്ചിദാനന്ദ ഘനസ്വരൂപനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ എനിക്ക് നമിക്കാനുള്ള നിയോഗം കിട്ടിക്കഴിഞ്ഞു, ഞാൻ പോയി നമസ്കരിക്കും എന്ന് പറഞ്ഞു. ഇനി പറയണോ? അനുഗ്രഹം താനിഹ ചെയ്തു കംസൻ ആകൃതാവതാരൻ, ഹരിതൻ പാദാംബുജം സാധിക്കയായി കന്മതിനാൻ, അഘാഭയാൽ ദുരത്യയം കൂരിരുൾ താണ്ടി പൂർവികർ. വളരെ സൗന്ദര്യമുള്ള ചില പദങ്ങൾ അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എന്താ പറഞ്ഞത്? അനുഗ്രഹം ദാനിക ചെയ്തു കംസൻ. കംസൻ എത്ര ദുഷ്ടനാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അനുഗ്രഹമാണ് ചെയ്തത് എന്നർത്ഥം. അനുഗ്രഹം ദാനിക ചെയ്തു കൃഷ്ണൻ അകൃതാവതാരൻ ഹരിതൻ പാദാംബുജം. ആ കൃതാവതാരൻ, അവതാരം ചെയ്യുക, അവതാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരിക. ഭഗവാൻ എവിടെയാണ്? ഭഗവാൻ ആകാശം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. ഭൂമിയുടെ മുകളിലാണ് പിന്നെ അന്തരീക്ഷം, അതുറപ്പാണല്ലോ. അപ്പോൾ ഈ ആകാശം, കാറ്റ്, അഗ്നി, ജലം, ഭൂമി, ഈ അഞ്ചിൻ്റെയും നിയന്താവാണ് ഈശ്വരൻ. അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ആകാശം എന്ന് പറഞ്ഞാൽ അതിരുകളില്ലാത്തതെന്ന് അർത്ഥം. ആ അതിരുകളില്ലാത്ത സ്ഥലത്താണ് ഈശ്വരൻ നിറഞ്ഞു നിൽക്കണം. ആ ഈശ്വരൻ സഹാരത്തോടുകൂടി രാമനായും കൃഷ്ണനായും മറ്റ് ഇതര അവതാരമൂർത്തികളായിട്ട് വന്നിട്ടുള്ളത് ഈ ഭൂമിയിലുള്ള സജ്ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, നികൃഷ്ട ജീവിതം നയിച്ചു വരുന്ന ആസുരീയ പ്രവൃത്തികൾക്ക് മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഈ അവതാരം, അവതാരം എന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ പറഞ്ഞേണ്ട താല്പര്യം എന്താ? കൃതാവതാരൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഹരിതൻ പാദാംബുജം, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ പാദപത്മങ്ങൾ സാധിക്കയായി കാൺമതിനായി, അഘാഭയാൽ ദുരത്യയം. ഈ ഭയം, ഭയം അഘം എന്ന് പറഞ്ഞ ഭയം, ആ അഘാഭയാൽ ദുരത്യയം, ത്യജിക്കാൻ സാധിക്കാത്തതായ അല്ലെങ്കിൽ തരണം ചെയ്യാൻ സാധിക്കാത്തതായ കൂരിരുൾ താണ്ടി. കൂരിരുൾ തമോ ഗുണത്തിനെ താണ്ടിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ പറയണോ? പൂർവികർ, നമ്മുടെ പൂർവികരെ രാമരാമ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കും. ഇങ്ങനെ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിക്കും. അങ്ങനെയാണ് അവരെ ഈ കൂറി പിന്നെ എന്താണ് പറയുക, തമോ ഗുണ രജോ ഗുണത്തിനൊക്കെ താണ്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കാതെ കണ്ട് അവതാര സമയത്ത് കുറച്ച് സീറ്റും കൊടുത്തു, പടക്കവും പൊട്ടിച്ചു, അയില്ല, കുമ്മി അടിച്ചു, അതുകൊണ്ടായില്ല. ഇതിൻ്റെ ഒക്കെ അർത്ഥറിയണം. ഈ പദവിന്യാസങ്ങളുടെ സാരഗ്രഹങ്ങൾ സാരമായിട്ട് ഗ്രഹിക്കേണ്ടതായിട്ടുള്ള തത്വജ്ഞാനങ്ങൾ എന്താണെന്നറിയാതെ കണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്നാണ് പറഞ്ഞത്? ഭാഗവതം കലക്കി കുടിക്കുക. എങ്ങനെയാത് ഭാഗവതം കലക്കി കുടിക്കുക? എങ്ങനെയാണ് ഈ അർത്ഥതലങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം പോകുവാൻ. മാത്രമല്ല,
വനത്തിൽ ആ ഗോക്കളെ മേച്ചുപോവും പാദാംബുജം വ്രതസ്ത്രീ കുജകുങ്കുമാങ്കിതം സമർച്ചനം ചെയ്യൂ വിധീശമുഖ്യരും വിധീശമുഖ്യരും എന്താ വിധീശമുഖ്യരെന്ന് പറഞ്ഞ ബ്രഹ്മാവ് മുതൽക്കുള്ള ദേവന്മാരെല്ലാം ആരുടെ പാദകമലത്തെയാണ് ആരാധിക്കണത്? ശ്രീകൃഷ്ണൻ്റെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ശ്രീഹരിയുടെ. അപ്പൊ അവിടെ പറഞ്ഞു വനത്തിൽ ആ ഗോക്കളെ മേച്ചുപോം പാദാംബുജം വ്രതസ്ത്രീ കുങ്കുമാങ്കിതം വജസ്ത്രീ കുജകുങ്കുമാങ്കിതം വ്രജസ്ത്രീകളുടെ മുലക്കച്ചകയിൽ മേൽ തൂകിയിട്ടുള്ള കുങ്കുമങ്ങള് ഉതിർന്നു വീണ മണ്ണിലാണ് ഭഗവാന്റെ പാദപത്മങ്ങൾ തെളിഞ്ഞിട്ടുള്ളത്. ഒന്നുകൂടി സരസായിട്ട് വ്യാസർ ഉപയോഗിച്ചോടെ വാക്കുകൾ. അപ്പോ സമർച്ചനം ചെയ്തു അവിടെയാണ് ഈ ബ്രഹ്മാവ് മുതൽക്കുള്ള ഈശ്വന്മാർ അർച്ചന ചെയ്യുന്നത്. എനിക്കൊരു പുല്ലായിട്ടെങ്കിലും ഈ ഗോകുലത്തിലൊന്ന് വ്രജത്തിലൊന്ന് ജനിച്ചാൽ മതി എന്നാ വത്സസ്തയം കഥ വരുമ്പോൾ പറഞ്ഞത്. ഇതൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ സമർച്ചനം ചെയ്തു വിദീശമുഖ്യരും ശ്രീദേവിയും ഭക്തരും ആ മുനീന്ദ്രരും. ശ്രീദേവി എന്ന് പറഞ്ഞാൽ ആരാ? മഹാലക്ഷ്മി. മഹാലക്ഷ്മി ഭഗവാൻ എവിടെയൊക്കെ ഉണ്ടോ എല്ലാ സ്ഥലത്തും ഉണ്ട്, അവിടെയൊക്കെ മഹാലക്ഷ്മി എന്ത് ചെയ്യണു? ഐശ്വര്യം പ്രദാനം ചെയ്യുന്നുണ്ട്. എവിടെയാണ് നാമം ചെല്ലണത്? അവിടെ ഐശ്വര്യം ഉണ്ടോ? ആ ഐശ്വര്യം നിങ്ങൾ വെറുതെ ഈ സമ്പത്തിൻ്റെ പേരിൽ കാണരുത്, വിദ്യയുടെ പേരിൽ കണ്ടു നോക്കൂ, രക്ഷപ്പെടാം. വിദ്യാധനം സർവധനാൽ പ്രധാനം, ഏറ്റവും പ്രധാനമായിട്ടുള്ള സമ്പത്ത് വിദ്യയാണ്. ആ വിദ്യ തന്നെ പരമ്പൊരുളിനെ അറിയുന്ന വിദ്യ. എവിടെ ഈ പരമ്പൊരുള്? അവരവരുടെ ഉള്ളിൽ. അവരവരുടെ ഉള്ളിലുള്ള പരമ്പൊരുളിനെ അറിയാതെ കണ്ടാവുമ്പോഴാണ് ക്ഷീണം വരിക. സംഗതിയൊക്കെ കുഴഞ്ഞു എന്നൊക്കെ പറയുന്നത് എപ്പോഴാണ്? ഈ പരമ്പൊരുളിനെ അറിയാത്ത അവസ്ഥയാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു ശ്രീദേവിയും ഭക്തരും ആ മുനീന്ദ്രരും അഹോ സമീക്ഷിക്കുവൻ ആ സ്മിതാദ്ര വീക്ഷണം മുഖം. സമീക്ഷിക്കും, ഞാൻ അടുത്ത് തന്നെ നിന്ന് കാണും. അടുത്ത് നിന്ന് കാണുന്നതും ദൂരത്ത് നിന്ന് കാണുന്നതും കൂടി വ്യത്യാസമില്ലേ? ഉണ്ട് ഇല്ലാന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ പറയണു അഹോ സമീക്ഷിക്കുവൻ ആ സ്മിതാദ്ര വീക്ഷണം മുഖം. ആദ്രതയോടുകൂടിയിരിക്കുന്ന ഭഗവാന്റെ താമരപ്പൂ സദൃശമായിട്ടുള്ള മുഖത്തെ ഞാൻ കാണും. എന്നിട്ടോ പൂങ്കവിൾ കഞ്ചു നേത്രവും. പൂങ്കവിള് താമര സദൃശമായ മിനുമിനുത്ത കവിൾത്തടം. ആ കവിൾത്തടവും അദ്ദേഹത്തിൻ്റെ കൃപാകടാക്ഷം പൊഴിയുന്ന കണ്ണുകളും സുനാസയും നല്ല ഭംഗിയുള്ള മൂക്ക് സുനാസയും കാർകുനകുന്തലും ധ്രുവം. അതായത് കുറുനിര കാർകുന്തലും ധ്രുവം മൃഗങ്ങളിങ്ങനെ വലത്തുവയ്ക്കയാം. അപ്പൊ ഈ ഭഗവാന്റെ നാലു ഭാഗം നടക്കണം. ആര്? പശുക്കള്. എന്താ കാരണം? മൃഗങ്ങളെ തന്നെയാ പറഞ്ഞത്. പശുക്കളും മറ്റ് പിന്നെ മാന് പിന്നെ പറഞ്ഞില്ലേ പിന്നെ എന്തൊക്കെ ഉണ്ടാവും കാട്ടില്, അവരൊക്കെ അവർക്കൊക്കെ അവരൊക്കെ ഭാഗ്യം ചെയ്തിട്ടുള്ള ആൾക്കാരാ. കാരണം എന്താ? സദാസേവ്യ സദാസേവ്യ, ഭഗവാനെ സദാസമയത്തും കണ്ടും കൊണ്ടും ഒരസിക്കൊണ്ടും മുട്ടി ഉരുമ്മിയിട്ടും അവർക്ക് കാലം കാലസന്ധാരണം ചെയ്യാൻ സാധിക്കണ്ടേ? അതന്നെയാ പറഞ്ഞത്. മാത്രമല്ല ധരാഭരം തീർപ്പതിനായി നിജേശയാൽ ഭൗമ സൗഭാഗ്യമൊടുങ്ങു മർത്യനായി പിറന്നൊരാ വിഷ്ണു വിയുന്നു കാണുമെൻ നേത്രങ്ങൾ നൂനം സഫലങ്ങളായി വരും. ഈ കണ്ണിന് സാഫല്യം എപ്പോഴാ ഉണ്ടാവുക? ഈശ്വരാനുഗ്രഹം ഉണ്ടാവുമ്പോൾ. ഈശ്വരാനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏതൊരു മഹാവിഷ്ണുവാണ് സമ്പൂർണനായി കൊണ്ട് കൃഷ്ണനായി അവതരിച്ചിട്ട് ഈ ഗോകുലത്തിൽ വ്രജസ്ത്രീകൾക്കും ഗോപന്മാർക്കും, ഈ വ്രജസ്ത്രീകളും ഗോപന്മാരും ആരായിരുന്നു എന്നുള്ള സംശയം ഉണ്ടാവാൻ പാടില്ലേനി. അവരെ ദേവന്മാരും ഋഷീശ്വരന്മാരും ആയിരുന്നു. അവരെ സദാസമയത്തും ഈശ്വരനെ ധ്യാനം ചെയ്ത് ഉറപ്പിച്ചിട്ടുള്ള മഹാന്മാരാണ്. അവരുടെ ഹൃദയപത്മത്തിൽ അവരുടെ ചേതോ വിഹാരം ഉണ്ടല്ലോ, ചേതസ്സിൻ്റെ വിഹാരം, അത് ശ്രീകൃഷ്ണൻ തന്നെയാണ്, ശ്രീരാമൻ തന്നെയാണ്. അത് അത് മനസ്സിന്ന് പോരുത്. അപ്പോൾ ഒന്നുകൂടി പറയണ്ടേ, ധരാഭരം
ഈ ഭൂമിയുടെ ഭാരം തീർക്കുന്നതിന് വേണ്ടി ധരാപരം തീർപ്പതിനായി നിജേഷ്ഠയാൽ തൻ്റെ സ്വന്തം ഇച്ഛയ്ക്ക് വഴങ്ങി തൻ്റെ മായയെ അവലംബിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, അവതാരം എടുക്കണത്. അപ്പോൾ ആ ധരാപരം തീർപ്പതിനായി നിജേഷ്ഠയാൽ അഭൗമ സൗഭാഗ്യം, ആ വാക്കെന്താ അർത്ഥം, അഭൗമ സൗഭാഗ്യം ഇത്ര എന്ന് പറയാൻ വയ്യ, എത്ര വെച്ചാൽ അത്ര അഭൗമമാണ്. സൗഭാഗ്യമൊടുങ്ങും മർത്യനായി, മരണം സ്വാഭാവികമായിട്ടുള്ളവനാണ് മർത്യൻ എന്ന് പറയുക. അപ്പൊ ഭഗവാൻ ഇവിടെ മനുഷ്യനായി പിറന്നു, എന്നിട്ട് എന്തു ചെയ്തു എന്നാ പറഞ്ഞത്, അങ്ങനെ ആ പിറന്നൊരാ വിഷ്ണുവിനെ ഇന്നു കാണും, അങ്ങനെ മനുഷ്യാകാരം പൂണ്ട ആ വിഷ്ണുവിനെ ഞാൻ ഇന്ന് കാണും. യാത്രയിൽ അദ്ദേഹം മനസ്സിൽ സ്മരിക്കുകയാണ്, കാണുമേൻ എന്നിട്ടോ, അത് നേത്രങ്ങൾ നൂനം സബലങ്ങളായി വരും, എൻ്റെ കണ്ണുകൾക്ക് സായൂജ്യം ഉണ്ടാവും, അതാ പറഞ്ഞത്. എന്നിട്ട് ഇനി ഭഗവാനെയോട് പറ്റി സ്തുതിക്കുകയാണ്, നിരീഹനായി, നിരീഹനാണ് അദ്ദേഹം, അതായത് കാരണകാര്യ സാക്ഷിയായി, എല്ലാറ്റിനും കാരണവും കാര്യമായിട്ട്, കാരണമില്ലാണ്ടൊരു കാര്യം ഉണ്ടാവില്ല, ഒരു കാര്യമില്ലാതെ കൊണ്ടൊരു കാരണം ഉണ്ടാവില്ല. അപ്പൊ നിരീഹനായി കാരണകാര്യ സാക്ഷിയായി ഞാനും നിങ്ങളും അനവരതം ചെയ്തു കൂട്ടുന്ന സങ്കല്പങ്ങളെ മനസ്സിലാക്കുന്ന ഏക ശക്തിവിശേഷമാണ് അവരവരുടെ ഹൃദയകമലത്തിൽ ഉള്ള ജീവൻ. ആ ജീവൻ തന്നെയാണ് പരമാത്മാവ് എന്ന് അറിയുന്ന വിദ്യയ്ക്കാണ് പരാവിദ്യ എന്ന് പറയാം. ഞാൻ ബ്രഹ്മാംശം തന്നെയാണ്, എന്നാൽ എനിക്ക് എന്തുകൊണ്ടാണ് പരിമിതികൾ ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ ബുദ്ധി സങ്കുചിതമാവുമ്പോഴാണ് എനിക്ക് പ്രശ്നം ഉണ്ടാവുക. നേരെ മറിച്ച് എൻ്റെ ബുദ്ധി മാനവസേവ മാധവസേവയായിട്ട് മാറുകയാണെങ്കിലോ ഞാൻ രക്ഷപ്പെട്ടു. സങ്കുചിതത്തിനെ വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അനശ്വരമായ കാര്യങ്ങൾ, നശ്വരമല്ലാത്ത അനശ്വരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ കാരണകാര്യ സാക്ഷിയാ ചിശക്തിയാൽ, സ്വന്തം ശക്തിവിശേഷം, ചിത്തത്തിലുള്ള ചൈതന്യത്തിൻ്റെ ശക്തി കൊണ്ട് ചിശക്തിയാൽ ഭേദതമോ വിഹീനനായി, ഭഗവാൻ ആർക്കും ഭേദമില്ല, അതായത് ബ്രാഹ്മണ ക്ഷത്ര വൈശ്യ ശൂദ്രനെന്നോ ചണ്ഡാളനെന്നോ ശുഭജനെന്നോ ബ്രാഹ്മണനെന്നോ വിദ്വാനെന്നോ അവിദ്വാനെന്നോ ഉള്ള വ്യത്യാസം ഭഗവാനില്ല, അതുണ്ടാക്കണ നമ്മളാണ്, അതുകൊണ്ട് നമ്മളാണ് നരകത്ത് പോണത്, ഭഗവാനല്ല. നമ്മൾ നരകം അനുഭവിക്കുന്നത് ഈ ഭേദ വ്യത്യാസം ഉള്ളവൻ ഇല്ലാത്തവൻ അങ്ങനെയാണ്. അത് എന്ന് മാറണോ, അന്ന് നമുക്ക് സമാധാനം ഉണ്ടാവും. സമമായ ധനം എന്ന് പറഞ്ഞാൽ എന്താ, ഒരു കയ്യിലെ മണ്ണും കട്ടിയും ഒരു കയ്യിലെ സ്വർണ്ണക്കട്ടിയും ആണെങ്കിൽ മനസ്സ് പതരാതെ കണ്ട് രണ്ടിനും ത്യജിക്കാൻ സാധിക്കണം. മണ്ണിനെയും ത്യജിക്കണം, പെണ്ണിനെയും ത്യജിക്കണം, ധനത്തിനെയും ത്യജിക്കണം. ഈ ഈ കയ്യിലുള്ളതൊക്കെ നമ്മൾ ത്യജിക്കുള്ളൂ, ഇന്നല്ലെങ്കിൽ നാളെ ത്യജിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ആദ്യം തന്നെ ഇത് ഒരു ഒരു ടെമ്പ ഒരു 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 എന്താ പറയുക, ഒരു താൽക്കാലികമായിട്ടുള്ള ബന്ധങ്ങളാണ്, ഇതൊന്നും വാസ്തവികത്തിലുള്ളതല്ല. ചുതിരഹിതനായിരിക്കുന്ന അച്യുതനോടായിരിക്കണം എല്ലാവർക്കും എന്ത് കടമയും കടപ്പാടും. അദ്ദേഹം എന്ത് കരുതുന്നു അതേ നടക്കൂ. അതുകൊണ്ടാണ് ചിഷ്ടക്തയാൽ ഭേദതമോ വിഹീനനായി, ഭേദമില്ല, തമഗുണമില്ല, രജോഗുണമില്ല, ഇല്ലാതെ കണ്ട് സ്വമായയാൽ തീർത്തഴും ഇന്ദ്രിയാദി ആത്മാർ ലാലസിപ്പൂ ഗ്രഹസ്കഥൻ ഗ്രഹസക്തൻ എന്ന പോൽ. ഭഗവാൻ ഗ്രഹവും ഗ്രഹത്തിൽ ആസക്തനെന്ന പോലുണ്ടെന്നല്ലാണ്ട് സത്യത്തിൽ ഭഗവാൻ എന്തില്ല, ആസക്തി ഒന്നുമില്ല. ഭഗവാന് ഈ വിൺമംഗമാരാണെങ്കിലും ശരി, ഈ വ്രജസ്ഥര സ്ത്രീ ഗോപസ്ത്രീകളാണെങ്കിലും ശരി, ഒക്കെ ഒരുപോലെയാണ്. കാരണം അദ്ദേഹം ആരാ, നിരീഹനായി കാരണകാര്യ സാക്ഷിയാ ചിച്ഛക്തിയാൽ ഭേദതമോ വിഹീനനായി സ്വമായയാൽ തീർത്തഴും ഇന്ദ്രയാദിയാർ ആർന്നാർ ലാലസിപ്പൂ ഗൃഹസക്തൻ എന്ന പോൽ പാപഗ്നന്മാർദൻ ശുഭജൻ ശുഭ ശുഭ ശുഭജകർമ്മം ഭജന്മകർമ്മ സദ്ഗുണങ്ങൾ തൻ കീർത്തനം ആശുശുദ്ധിയും. പാപഗ്നന്മാര്, പാപം ചെയ്യാത്തവർക്ക് മാത്രം ഈശ്വരനെ അറിയാൻ പറ്റുള്ളൂ, പാപം ചെയ്ത് അറിയില്ല. അതുകൊണ്ടാണ് പറയണു, പാപഗ്നന്മാർ തൻ ശുഭജന്മകർമ്മ, ശുഭജന്മകർമ്മ, ശുഭം എന്ന് പറഞ്ഞാൽ നല്ലത്,
ആ ശുഭജന്മകർമ്മ സദ്ഗുണങ്ങൾ തൻ കീർത്തനമാശുശുദ്ധിയും ശുഭങ്ങളും ചേർക്കുവതേതൊഴിഞ്ഞൊരാൾ വജസ്സും നൂനം ശവഭൂഷണോപമം. ബാക്കിയുള്ളതൊക്കെ എന്താ? ശവഭൂഷണോപമം. എന്താ ശവത്തിന് ആർഭാടം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോ ശവഭൂഷണോപമം സ്വസേതു കാക്കും സുരവര്യതൻ ശുഭത്തിനായി സ്വസ്തി കീർത്തി വളർത്തിടും മിതം. എന്താ സ്വസേതു എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം പറയുന്നുണ്ട്. അതായത് 11 ശ്ലോകം മുതൽ 14 ശ്ലോകം ഉൾപ്പെടെയുള്ള 4 ശ്ലോകങ്ങളും ഒന്നിച്ച് അർത്ഥം ഗ്രഹിക്കേണ്ടതാണ്. ശ്ലോകം 13, സ്വസേതു കാക്കും സുരവര്യർ, താൻ നിശ്ചയിച്ച അതിർത്തികളെ സംരക്ഷിക്കുന്നവൻ എന്നർത്ഥം. താൻ നിശ്ചയിക്കുന്ന അതിർത്തികളെ നിശ്ചയിക്കുന്നവൻ. സ്വസേതു കാക്കും സുരവര്യതൻ ശുഭത്തിനായി സ്വസ്തി കീർത്തി വളർത്തിടും വിധം. സമസ്ത കല്യാണമണച്ചുകൊണ്ടു ഗോകുലത്തിലാർ വാഴ്വതു യാദവേന്ദ്രനായി. ഇങ്ങനെ തൻ്റെ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് സമസ്ത കല്യാണം എല്ലാവർക്കും മംഗളത്തെ പ്രദാനം ചെയ്യുന്നതായ ആ ഭഗവാൻ ഗോകുലത്തിൽ വാഴ്വതു യാദവേന്ദ്രനായി, യാദവന്മാരുടെ നേതാവായിട്ടിരിക്കുന്ന ആ കൃഷ്ണനെ ഞാൻ ഇന്ന് കാണും എന്നാണ് പറഞ്ഞത്.